ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ ആദ്യമായിട്ട് റെക്കോർഡുകൾ വാരിക്കൂട്ടിയ ഈ ഫ്രീ ഫയർ എന്ന് പറഞ്ഞ ഗെയിമിൻ്റെ പേരിൽ റെക്കോർഡുകൾ വാരിക്കൂട്ടിയ ഒരു ലെജൻഡറി മലയാളി പ്ലെയർ. അതിനോടൊപ്പം തന്നെ കേരളത്തിൽ ആദ്യമായി ഗ്രാൻഡ് മാസ്റ്റർ എന്ന വട്ടം ആദ്യമായി നേടിയെടുക്കുന്നത് ഈ ഒരാളാണ്. അപ്പോൾ ഇയാളുടെ വീഡിയോ, ഇയാളെക്കുറിച്ച് പറയുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അവസാനം വരെ കാണുക. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. ഇതുപോലത്തെ ഒരു കണ്ടൻറ്റ് ഇനി കിട്ടത്തില്ല, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് തന്നെ പറയാൻ നോക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും, ഒരുപാട് പേർക്ക് അറിയാവുന്നൊരു പ്ലെയറാണ്. അതായത് യൂട്യൂബ് ചാനലിൽ നിന്ന് ഫേമസ് ആവാതെ തന്നെ ഒരു ആളുടെ കഴിവ് വെച്ച് തന്നെ ഫേമസ് ആയ ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും അഹദാദ് എന്നാണ് ആളുടെ പേര്. അപ്പോൾ അറിയാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് കേരളത്തിൽ നമുക്ക് നോക്കി ഇപ്പം തന്നെ ഒരുപാട് പുഷിങ് പ്ലെയേഴ്സ് ഉണ്ട്. ഗ്രാൻഡ് മാസ്റ്റർ അല്ലെങ്കിലും ഹീറോയ്ക്ക് വേണ്ടി പുഷ് ചെയ്യുന്ന കുറേ പേരുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ടോടുകൂടി തന്നെ നമുക്ക് കുറേയൊക്കെ ഗ്രാൻഡ് പുഷ് ചെയ്യാൻ പറ്റും. പക്ഷേ ഫസ്റ്റ് സീസൺ ഗ്രാൻഡ് പുഷ് ചെയ്യണമെങ്കിൽ റേഞ്ച് തന്നെയാണ്. അതായത് എൻ്റെ ഫേവറേറ്റ് പ്ലെയറായ എൻ്റെ ഫേവറേറ്റ് പുഷിംഗ് പ്ലെയർ എന്ന് പറയുമ്പോൾ മാളൂരാണ്. മാളൂരിന് പോലും ഫസ്റ്റ് സീസണിൽ ഗ്രാൻഡ് അടിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് സീസണിൽ ഗ്രാൻഡ്, അതും ഫസ്റ്റ് തന്നെ ഗ്രാൻഡ് അടിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ പ്ലെയർ അഹദാദാണ്. അപ്പോൾ അതെങ്ങനെ അടിക്കുന്നു എന്ന് എനിക്കിപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. അത് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് എഫേർട്ട് എടുത്ത് കാണും ആൾ. അതുപോലെ തന്നെ ആൾക്ക് ഒരുപാട് വേറെ റെക്കോർഡുകളുണ്ട്. അതായത് കേരളസ് ഹയ്യസ്റ്റ് ലെവൽ, ഹയ്യസ്റ്റ് ലൈക്ക്, ഹയ്യസ്റ്റ് കേടി, ആളുടെ പ്രൊഫൈലിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഹയ്യസ്റ്റ് ആയിരുന്നു കേരളത്തിലെ. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൊഫൈൽ ഭയങ്കര റെയറായിരുന്നു. അത്ര അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നൊരു പ്ലെയറായിരുന്നു. ഒരുപാട് നാൾക്ക് മുമ്പാട്ടോ, എനിക്ക് തോന്നുന്നു ഒന്നര വർഷം രണ്ട് വർഷത്തോളം ആയെന്ന് തോന്നുന്നു. രണ്ട് വർഷമായോ ഗൈസ്, അതിനെക്കുറിച്ച് ഞാൻ തീർത്ത് പറയുന്നില്ല. അപ്പോൾ ഗൈസ്, സത്യം പറഞ്ഞാൽ ഞാനൊക്കെ അഹദാദിൻ്റെ 5 KD കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടുണ്ട്. ലൈഫ് ടൈമിൽ 5 KD, അതും ഇത്രയും കളി ഞെട്ടിപ്പോയി. അതായത് എനിക്കൊക്കെ വെറും 40 എത്രയോ ലെവൽ ഉണ്ടായിരുന്നുള്ളൂ, 40 50 ആ ഒരു ടൈമിൽ എനിക്ക് 2 KD തികച്ചില്ലായിരുന്നു. ആ ഒരു ടൈമിൽ അത്രയും ലെവലിൽ അത്രയും കളി കളിച്ച് 5 KD എന്താ വരണേ അള്ളാ. ഇപ്പം തന്നെ ഭയങ്കര റെയറാണ് അങ്ങനത്തെ അക്കൗണ്ട്. ഇപ്പോൾ പോലും ഭയങ്കര റെയറാണ്. ഇപ്പോൾ 3 KD ഒക്കെയാണ് ഏറ്റവും മാക്സിമം കുറേ പേരുടെ കാണാൻ പറ്റുന്നത്, 70 ലെവലിലൊക്കെ. അന്നൊക്കെ എനിക്ക് തോന്നുന്നു 75 ലെവലാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഒരു കിട്ടിലം പോലത്തെ അക്കൗണ്ടായിരുന്നു. അപ്പോൾ ജാറ്റ് എന്ന് പറഞ്ഞൊരു കള്ള നായിൻ്റെ മോൻ വന്നിട്ട് കട്ടുകൊണ്ട് പോവുകയാണ്. അപ്പോൾ മലയാളത്തിൽ നമ്മൾ കട്ടുകൊണ്ട് പോവുക, അതിന് ആധുനിക വൽക്കരിച്ച് പറയുകയാണെങ്കിൽ വേണമെങ്കിൽ സ്കാം എന്നൊക്കെ പറയാം. അപ്പോൾ വൃത്തികെട്ടവനെ എടുത്തുകൊണ്ട് പോയിട്ട് ആ യൂട്യൂബറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ താഹിർ ഫ്യൂറി നമ്മുടെ റോഗറിൻ്റെ അക്കൗണ്ട് എടുത്തുകൊണ്ട് പോയതിനേക്കാൾ വലിയ ഉടായ്പാണ്. അതായത് താഹിറിൻ്റെയൊക്കെ ഒരു മുതുമുത്തച്ഛനായിട്ട് വരും. താഹിർ റോഗറിൻ്റെ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ കിടിലമ്പലത്താണ് റോഗറിൻ്റെ എടുത്തുകൊണ്ട് പോയത്, എന്നിട്ട് തിരിച്ച് കിട്ടി. പക്ഷേ അന്ന് ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് ഇത്ര പവറൊന്നും ഇല്ലായിരുന്നു, ചെറിയൊരു കമ്മ്യൂണിറ്റി ആയിരുന്നു. ഗെയിമിംഗ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന സംഭവം പോലും വന്നിട്ടില്ല. ചുമ്മാ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബർ ഉണ്ടെങ്കിൽ പോലും ജാറ്റ അക്കൗണ്ട് എടുത്തുകൊണ്ട് പോയപ്പോൾ 1-2 യൂട്യൂബേഴ്സ് വീഡിയോ ഇടാൻ കഴിഞ്ഞു, അല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അഹദാദിനെ കൊണ്ടൊന്നും സാധിച്ചില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അഹദാദ് ഒന്നും ചെയ്തില്ല. ആൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, കിടലം പോലത്തെ മറ്റുള്ള അക്കൗണ്ടുകൾ വാങ്ങിച്ചു, സ്വന്തമായിട്ട് കളിക്കാൻ തുടങ്ങി. അപ്പോൾ ഗൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് എലൈറ്റ് തൊട്ട് ഫുൾ എലൈറ്റ് എടുത്ത അക്കൗണ്ടുകളുടെ നില നോക്കുകയാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വന്നു പോയിട്ടുള്ള അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് അഹദാദിൻ്റെ കൈവശമാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞ റിപ്പോർട്ട്. അപ്പോൾ എനിക്ക് ഫേക്കാണോന്നൊന്നും അറിയത്തില്ല. പക്ഷേ അഹദാദിൻ്റെന്ന് അക്കൗണ്ട് മേടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കുടുങ്ങേണ്ട വരത്തില്ല. അതുപോലെ തന്നെ അഹദാദ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ടു ഫേമസ് ആയിട്ടുള്ളൊരു എന്താ അക്കൗണ്ട് ബൈയിങ് സെയിലിംഗ് ചെയ്യുന്ന ഒരു ആളാണ്. അതുപോലെ തന്നെ ആൾ കളിച്ചിരിക്കുന്ന ആളുടെ ഇപ്പോൾ ഇരിക്കുന്ന അക്കൗണ്ടുകളൊക്കെ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എലൈറ്റ് തൊട്ട് എല്ലാ എലൈറ്റും എടുത്ത ഒരു കിടിലം പോലത്തെ പ്രൊഫൈലൊക്കെ ഉള്ള അക്കൗണ്ടുകളാണ്. എന്തൊക്കെയായാലും ആളുടെ മെയിൻ അക്കൗണ്ട്, അതായത് ജാറ്റ് എടുത്തുകൊണ്ട് പോയ ഒരു അക്കൗണ്ട്, ആ ഒരു അക്കൗണ്ട് തന്നെയാണ് ഏറ്റവും ആൾക്ക് പെർഫെക്റ്റ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അത് കിട്ടൂലെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ അഹദാദ് ഇതുപോലുള്ള അക്കൗണ്ടുകളൊക്കെ കളിക്കുന്നത്. അഹദാദ് ഇപ്പോൾ ഒരുപാട് നല്ല നല്ല അക്കൗണ്ടുകളുണ്ട് അഹദാദിന്. അപ്പോൾ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരാളായി മാറിക്കഴിഞ്ഞു നമ്മുടെ അഹദാദ്. അപ്പോൾ ഈ ഒരു സ്കിൽഡ് പ്ലെയറിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആളുടെ യൂട്യൂബ് ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ യൂട്യൂബിൽ അത്ര ആക്റ്റീവ് അല്ല. അതായത് ആളുടെ ഫ്രണ്ടാണ് നോക്കി നടത്തുന്നത്. ഇതിന് മുമ്പ് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, ഒരു അത്യാവശ്യമായിട്ട് വന്നപ്പോൾ ആൾ സെയിൽ അടിക്കേണ്ടി വന്നു.
അപ്പൊ അഹദാദിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ജസ്റ്റ് ഒന്ന് അഹദാദ് ഗെയിമിംഗ് യൂട്യൂബ് സെർച്ച്. ഇപ്പൊ അഹദാദിന്റെ നമ്മുടെ ആ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു കേരളത്തിലെ ഏറ്റവും ടോപ്പ് ലെവൽ അക്കൗണ്ട് ആയാൻ സാധ്യത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളി കളിച്ചിരിക്കുന്ന ഗെയിം കളിച്ചിരിക്കുന്ന ഒരു പ്ലെയർ അഹദാദ് ആകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് നല്ലൊരു സ്കില്ല് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുവന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ നല്ലൊരു സ്കിൽഡ് പ്ലെയറും കൂടെയാണ്. അപ്പോൾ ആളുടെ യൂട്യൂബ് ചാനൽ ഞാൻ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കുമായി സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഗെയിം പ്ലേ ആയിട്ട് നിങ്ങൾ തെറ്റിയിരിക്കുന്നൊന്നും വേണ്ട, ഇത് വേറൊരാളുടെ ഗെയിം പ്ലേ ആണ്. അലൻ എന്ന് പറഞ്ഞൊരു 13 വയസ്സുള്ളൊരു പയ്യൻ്റെ ഗെയിം പ്ലേ ആണ്. വേറെ ലെവൽ തന്നെ, എനിക്കൊന്നും പറയാനില്ല. അതായത് അടിക്കുന്ന ഫുൾ ഹെഡ് ഷോട്ടാണ്, PC കളിക്കുന്നത്. അപ്പോൾ ആൾക്ക് വേണ്ടത്ര സപ്പോർട്ടൊന്നും ഇല്ല. അലൻ എന്നാണ് ചാനലിൻ്റെ പേര്. ഡിസ്ക്രിപ്ഷനിൽ ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഞാൻ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും പൊളിയായിട്ട് 1v3 സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത്, അതുപോലെ ഓൾഡ് പ്ലേയേഴ്സായിട്ടാണ് കളിക്കുന്നത് എനിമീസ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ക്രിമിനലൊക്കെയാണ്, ഓൾഡ് എലൈറ്റൊക്കെ ആയിട്ടാണ് കളിക്കുന്നത്. വെറും 150 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഈ ഒരു ഗെയിം പ്ലേ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസാണ് ഇടുന്നത്. നല്ല ക്വാളിറ്റി തന്നെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സപ്പോർട്ട് കിട്ടുന്നില്ല. നമ്മുടെ ചാനലിൽ നിന്ന് എത്ര സപ്പോർട്ട് കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനേക്കാൾ മികച്ചൊരു കിഡിലം വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ ഗൈസ്.